ട്രെയിനിലെ തീവെപ്പിൽ ദുരൂഹത നീക്കാൻ കഴിയാതെ അന്വേഷണ സംഘം രേഖാചിത്രം പുറത്തുവിട്ടെങ്കിലും പ്രതിയെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ADGP MR അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ 18-അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. മലപ്പുറം ക്രൈംബ്രാഞ്ച് SP വിക്രമനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ട്രെയിനിൽ തീവച്ച സംഭവത്തിൽ രാവും പകലും പിന്നിട്ടെങ്കിലും കുറ്റവാളിയെ കണ്ടെത്താനായില്ല. അക്രമിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ രേഖാചിത്രം പുറത്തുവിട്ടു. ദൃക്സാക്ഷികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. ഉത്തരേന്ത്യൻ സ്വദേശിയാണ് പ്രതിയെന്നാണ് നിഗമനം. കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. മലപ്പുറം ക്രൈംബ്രാഞ്ച് SP വിക്രമനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ADGP MR അജിത് കുമാർ മേൽനോട്ടം വഹിക്കും. DYSP ബൈജു പൗലോസ് അടക്കമുള്ള 18 അംഗങ്ങളാണ് അന്വേഷണ സംഘത്തിലുള്ളത്. അഭ്യൂഹങ്ങളെ തള്ളി കസ്റ്റഡിയിൽ ആരുമില്ലെന്ന് ATSും വ്യക്തമാക്കിയിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിൽ നിന്ന് കണ്ടെത്തിയ ബാഗിലെ സിം കാർഡ് മാറ്റിയ നിലയിലുള്ള മൊബൈൽ ഫോണാണ് കേസിലെ പ്രധാന തെളിവ്. ഇതിൽ നിന്നും പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായും സൂചനയുണ്ട്. ട്രാക്കിലും ബോഗികളിലും ഫോറൻസിക് സംഘം പരിശോധന നടത്തി. ട്രെയിനിൽ നിന്ന് വേർപ്പെടുത്തിയ D1, D2 കമ്പാർട്ട്മെന്റുകളിൽ കോഴിക്കോട് നിന്നുള്ള റെയിൽവേ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. D2 കമ്പാർട്ട്മെന്റിൽ രക്തക്കാര കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ അക്രമിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ കണ്ണൂരിലെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തി. കുറ്റവാളി ഉടൻ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. രാജ് ന്യൂസ് മലയാളം, കോഴിക്കോട്.